ഇതിൻ്റെ കയ്യിൽ വേറൊരു ആയുധമില്ല, മാജിക് മാത്രമല്ലേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും എനിക്ക് മാജിക് കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ സാമൂഹ്യ നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചർ എനിക്കൊരു സിസ്റ്റർ മാതിരിയാണ്. ടീച്ചറോട് ഞാൻ പോയി പറഞ്ഞു, ഞാൻ കുറച്ച് കുട്ടികളെ, ഓട്ടിസം ബാധിച്ച കുറച്ച് കുട്ടികളെ ഞാൻ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ട് കുട്ടികളെ മാജിക് പഠിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ടീച്ചർ എന്തിനാണ് മാജിക് പഠിപ്പിക്കുന്നത്, ആ കുട്ടികളെ മാജിക് പഠിപ്പിച്ച പടിയില്ല അപ്പോൾ എന്ന് പറഞ്ഞു. ടീച്ചർ അത് അനുവദിച്ചു, അനുവദിച്ചു. ഒരു 23 കുട്ടികളെ എനിക്ക് തന്നു. പക്ഷേ അത് സ്വാഭാവികമായിട്ട് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് എതിർപ്പുകളുണ്ടായി. കാരണം ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികൾ വേറൊരു തലത്തിലേക്ക് മാറും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ മാജിക്കിലേക്ക് വന്നാൽ നാച്ചുറൽ അല്ലേ? കാരണം മാജിക്കിൻ്റെ ഒരു സവിശേഷത എന്ന് പറയും, പാട്ട് പാടുന്ന പോലെയല്ല, മനസ്സൊരിടത്തെങ്കിൽ കണ്ണ് വേറൊരിടത്തെന്നാണ് പറയുക. കാരണം ബുദ്ധിയെ രണ്ടായിട്ട് വിഘടിപ്പിച്ചിട്ടേ മാജിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു രഹസ്യം കാണിക്കും, ആ രഹസ്യം എവിടെയാണോ അവിടത്തേക്ക് ഓഡിയൻസിന്റെ അറ്റൻഷനെ കൊണ്ടുവരാതെ വേണം മാജിക് കാണിക്കാൻ. ഒരു ഡിഫറെൻ്റ് ആർട്ടാണ്. അതുകൊണ്ട് ഈ കുട്ടികൾ പഠിച്ചെടുക്കും എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അത് ശ്രമിച്ചു, ഒരു 6 മാസം കഠിനാധ്വാനം ചെയ്തു. ഞാൻ സത്യം പറഞ്ഞാൽ ഷോസ് വരെ നിർത്തിവെച്ചവരുടെ കൂടിയായി. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയുന്നത്. നമ്മളൊക്കെ ഈ സ്വപ്നം കാണുന്നതൊന്നും അല്ല ജീവിതം എന്നുള്ളതും. ഈ അമ്മമാരുടെ ഓരോ ദുഃഖം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത്തരമൊരു കുട്ടി വീട്ടിൽ പിറന്നു വീണ് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ആ മാതാപിതാക്കൾ അനുഭവിക്കുകയാണ്. ഇതൊരു അവസ്ഥയാണ്. ഇപ്പോൾ ഈ കോവിഡ് വരെ വിട്ടുപോകുന്ന രോഗമാണ് അല്ലേ? ഇപ്പോൾ സ്പാനിഷ് ഫ്ലൂ വന്നിട്ടുണ്ട്, പ്ലേഗ് വന്നിട്ടുണ്ട്, ഇതൊക്കെ പോയി ഭൂമിയിൽ നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് രോഗവും മാറും. പക്ഷേ ഇത് രോഗമല്ല, ഇതൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ അമ്മയും അച്ഛനും എല്ലാ കാലത്തും കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് അവരുടെ കരച്ചിലുകൾ, അവരുടെ വേദനകൾ ഇതൊക്കെ തൊട്ടറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് ലയിച്ചുപോയി. പിന്നെ ആ കുട്ടികളെ മാജിക്ക് പഠിപ്പിച്ചു, ആ കുട്ടികൾ പെർഫോം ചെയ്തു, അത് മുഖ്യമന്ത്രിയോട് പോയി പറഞ്ഞു. പിന്നെ ഒരു ഒരു വേറൊരു തലമായി. പിന്നെ വൈസ് പ്രസിഡൻറ്റ് ഹമീദ് അൻസാരി, അദ്ദേഹം ഇവിടെ വന്നു. വന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ 40 മിനിറ്റ് നേരം എൻ്റെ കുട്ടികൾ, ഈ 23 കുട്ടികൾ വിത്തൗട്ട് എ സിംഗിൾ മിസ്റ്റേക്ക് ടാഗോർ തിയേറ്ററിൽ പെർഫോം ചെയ്തു. അപ്പോൾ മുന്നിലിരിക്കുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് ഗവർണർ, മുഖ്യമന്ത്രി, വൈസ് പ്രസിഡൻറ്റ്, ഭാരതത്തിൻ്റെ ഉപരാഷ്ട്രപതി, മന്ത്രിമാർ, സ്റ്റേജിൽ നിൽക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾ, ഒട്ടി സംബന്ധിച്ച കുട്ടി. അതൊരു ചരിത്രമായിട്ട് മാറി. ഈ വൈസ് പ്രസിഡൻറ്റ് പ്രോട്ടോക്കോളൊക്കെ ഭേദിച്ച് സ്റ്റേജിലേക്ക് ചാടിക്കയറി കുട്ടികളെ ഹഗ് ചെയ്തു. ഒരു വല്ലാത്തൊരു സംഭവമായിരുന്നു. പിന്നെ അവരെ അമ്മമാർ ചോദിച്ചു, ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ ഒരു എംപവർ തിയേറ്റർ, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന തിയേറ്ററാണ്, എംപവർ തിയേറ്റർ എന്ന് പറഞ്ഞ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾ അവിടെ എംപ്ലോയീസ് ആണ്. ഇവരെല്ലാ മാസവും ശമ്പളവും പ്രൊവിഡൻറ്റ് ഫണ്ടും വാങ്ങിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ 1000 സ്റ്റേജ് അവർ പൂർത്തിയാക്കിയ സമയത്ത് ഗവൺമെൻറ് തന്നെ നേരിട്ട് ഈ കുട്ടികളുടെ ബുദ്ധിയിൽ എന്ത് മാറ്റം വരുത്തുന്നു നോക്കി. അപ്പോൾ അവരുടെ പ്രീ അസസ്മെൻറ്റ്, സെക്കൻഡറി അസസ്മെൻറ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നു അവരുടെ ബ്രെയിനിൻ്റെ IQ EQ ലെവൽ ഹൈപ്പായിട്ടുണ്ട്, കൂടിയിട്ടുണ്ട് ഇതിനുശേഷം. ഇങ്ങനൊരു സംഭവം തന്നെ ആദ്യമാണ്. അപ്പം നമുക്ക് തോന്നി എന്തുകൊണ്ട് കൂടുതൽ കുട്ടികൾ എടുത്തുകൂടാ. അപ്പം ഞങ്ങൾ അങ്ങനെ 100 കുട്ടികൾ എടുത്തു. അതാണ് ഡിഫറൻറ്റ് ആർട്ട് സെൻറ്റർ. ഇപ്പോൾ നിങ്ങൾ കണ്ടത് അവിടെ ഇപ്പം 100 കുഞ്ഞുങ്ങളുണ്ട്, 100 അമ്മമാരുണ്ട്. ആ കുട്ടികളെല്ലാം MR മെൻ്റലി റിട്ടയർഡായിട്ടുള്ള കുട്ടികളുണ്ട്, ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ, കണ്ണ് കാണാത്തവർ. അപ്പോൾ ഇനി എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു വർഷം ഇതിനകത്തുനിന്ന് ഒരു 30 കുട്ടികൾക്ക് ജോലി കൊടുക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കുറച്ചൊരു 30% സ്ഥലം ഉണ്ടായിരുന്നു, ഇവർക്ക് എഴുതി കൊടുത്ത് ഞാൻ അവിടെ 16 വീട് വെച്ച് കൊടുത്തു. അപ്പോൾ അവരവിടെ ഹാപ്പി ആയിട്ട് താമസിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. അതായത് മാജിക്കല്ല ഇപ്പോൾ എൻ്റെ ജീവിതം എന്ന് പറയുന്നത്, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഞാൻ തേടിക്കൊണ്ടിരിക്കുന്നത്.